സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു വെറൈറ്റി ഫ്രൂട്ടല്ല, ഒരു നട്ടിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പേര് കട്ട്നട്ട് എന്നാണ്. കട്ട്നട്ട് ഇത് നമ്മുടെ നാട്ടുകാരനല്ല കേട്ടോ. നമ്മുടെ ന്യൂസിലൻഡിനൊക്കെ അടുത്തുള്ള ഫിജി എന്ന് പറയുന്ന രാജ്യക്കാരനാണ്. ഈ പസഫിക് മേഖലകളിൽ കാണപ്പെടുന്ന ഒരു നട്ടിനമാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോക്കനട്ട് അതുപോലെ കാഷ്യൂ നട്ട് ഇവയുടെ രണ്ടിൻ്റെയും ഒരു മിക്സഡ് ടേസ്റ്റാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇത് കട്ടിട്ടാണ്, ഇതിൽ നിന്ന് ഒരെണ്ണം ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്. അതിനെ കട്ട് ചെയ്ത രൂപമാണ് ഇത് കണ്ടോ. ഈ ഒരു രീതിയിലാണ്. നട്ട് വലുതാണ്, ഒരു കാഷ്യൂ നട്ടിൻ്റെ അത്രയല്ല, അന്നേക്കാളും 2-3 കാഷ്യൂ നട്ടിൻ്റെ അത്രയും വലിപ്പമുള്ള ഫ്ലഷാണ്, നട്ട് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ കാഷ്യൂ നട്ട്, കോക്കനട്ട് ഇവയുടെ ഒരു മിക്സഡ് ടേസ്റ്റാണ്. പക്ഷേ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, എൻ്റെ തോട്ടത്തിൽ സന്ദർശിക്കുന്ന എല്ലാവരും പെട്ടെന്ന് ചോദിക്കുന്ന ഇതെന്താണെന്നാണ് പെട്ടെന്ന് ചോദിക്കുന്നത്. കാരണം എല്ലാവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു എവർഗ്രീൻ, തോട്ടത്തിനെ ആകർഷകമാക്കുന്ന ഒരു എവർഗ്രീൻ പ്ലാന്റാണ് നമ്മുടെ ഈ കട്ട്നട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കട്ട്നട്ടിനെക്കുറിച്ച് എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.